എടാ ഈ വീഡിയോ നീ ഒന്ന് കണ്ടു നോക്കി. നിനക്കിപ്പോ എന്താ വേണ്ട? എന്റെ ചേട്ടൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. പറഞ്ഞായിരുന്നോ? പുള്ളി എന്റെ അത്ര ഫണ്ണല്ല, ചില വയലന്റാ. അമ്പോ ഇതേപോലത്തെ സീനൊക്കെ വന്നു കഴിഞ്ഞാൽ പൊളിക്കൂട്ടാ. അറിയാം. മൂത്തോന് തന്നെയാണ് അവന് വേണ്ടത്. അമ്പോ അല്ല ബ്രോ, എനിക്കറിയാൻ താൻ വരുമെന്ന്. ഇല്ലെങ്കിൽ ചാത്തന്മാര് തന്നെ കൊണ്ടുവരും. ഈ ചാത്തന്മാരെ കൊണ്ടുവരുമെന്നുള്ള സീനൊക്കെ നമ്മുടെ നരേന്ദ്രപ്രസാദ് പണ്ടേ വിട്ടതാണ്. അത് വിട്. നീ വിളിക്ക്, നമുക്ക് നോക്കാം. നീ വിളിക്ക്, നമുക്ക് നോക്കാന്നൊക്കെ സീൻ.